ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രേസി ഡ്യൂഡ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം ഈ 500-ൻ്റെ ബൾബ് കത്തി നിൽക്കുന്ന പോലെ ജ്വലിച്ചാണ് നിൽക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ 100,000 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ 100,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും എൻ്റെ ഒരു വലിയ കഴിവ് കൊണ്ട് കിട്ടിയതല്ല, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടിയതാണ് ഇത്രയും പെട്ടെന്ന്. ആക്ച്വലി ഞാനിപ്പോൾ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ തന്നിട്ട് ചുരുങ്ങിയ സമയമാണ്, ഞാൻ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്, അത് ലോക്ക്ഡൗൺ തുടങ്ങി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഏതാണ്ട് 50-55 വീഡിയോകൾ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ തന്നെ നമുക്ക് 100K സബ്സ്ക്രൈബേഴ്സ് എത്തി. അത് നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് 100K അടിക്കാൻ പറ്റുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. എങ്ങനെ താങ്ക്സ് പറഞ്ഞാൽ മതിയാവുമെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം എനിക്ക് അതുപോലെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഈ 100K സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും മനസ്സിലാവും ഈ 100K ഒന്ന് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോരം എഫേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എത്തുക എന്നുള്ളത്. പക്ഷേ അത് എത്തിക്കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു ഫീല്, അത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഒരിക്കലെങ്കിലും നിങ്ങളത് അനുഭവിക്കണം, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല അത്രയ്ക്ക് സന്തോഷമാണ് നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക്. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഈ 100K സബ്സ്ക്രൈബേഴ്സിൽ എത്താൻ പറ്റിയതിൽ. കാരണം ഞാനിവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പോകുന്നുണ്ട്, അതിപ്പം യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഒരിക്കലും എനിക്ക് 100K പോയിട്ട് 10K പോയിട്ട് 5K പോയിട്ട് 1000 സബ്സ്ക്രൈബേഴ്സ് പോലും എത്താൻ പറ്റില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ 100,000-ലേക്ക് എത്താൻ പറ്റൂ. ഈ 100,000 സബ്സ്ക്രൈബേഴ്സ് അല്ലെ 100K സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഒരിക്കലും എൻ്റെ ഒരു എന്താ പറയുന്ന ഒരു നമ്പറല്ല, അത് നിങ്ങളെല്ലാവരും കൂടെയുള്ള ഒരു നമ്പറാണ്, നമ്മുടെ ഒരു ഫാമിലിയുടെ നമ്പറാണ്, നമ്മുടെ ഫാമിലിയിൽ 100,000 അംഗങ്ങൾ തികഞ്ഞതിൻ്റെ ഒരു നമ്പറാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുന്നത് എല്ലാ ക്രെഡിറ്റും നിങ്ങൾക്കാണ്, അതൊരിക്കലും എനിക്കല്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ 100K സബ്സ്ക്രൈബേഴ്സ് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്നോട് ലൈവ് വരണമെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. യൂട്യൂബിൽ ലൈവ് വരണം, ലൈവ് വരണം, ലൈവ് വരണമെന്ന്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട് ലൈവ് വന്നുകൂടെ എന്ന്. ലൈവ് വരാത്തതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ, നമ്മുടെ നാട്ടിൽ റേഞ്ചിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ട്, അതായത് നെറ്റ്വർക്ക് സ്ലോ ആണ്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കട്ടായി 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 പോകും. അപ്പോൾ ഞാൻ ലൈവ് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ കട്ടായി, റേഞ്ച് കട്ടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോകമാകും, നിങ്ങൾക്ക് ബോറടിക്കും, കണ്ടു കഴിയുമ്പോൾ ഹാങ്ങായി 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 നിൽക്കും. അപ്പോൾ നിങ്ങൾക്കതൊരു ബോറാകും, നിങ്ങൾക്ക് മടുപ്പാകും. അതുകൊണ്ട് നിങ്ങളെ വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. ഇപ്പോൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ റെഡി ആവുകയാണെങ്കിൽ അല്ല ഞാൻ പുറത്ത് എവിടെയും പോയിട്ട് ഞാൻ സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ലൈവ് വന്നിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നയാളാണ്. എൻ്റെ ഇൻബോക്സ് എപ്പോഴും 0 ആയിരിക്കും. എൻ്റെ ഇൻബോക്സിൽ ഒരാളുടെ ഒരു മെസ്സേജ് ഞാൻ പെൻഡിങ് വയ്ക്കാറില്ല, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. ഞാൻ ID താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മെസ്സേജ് അയച്ചോ, ഞാൻ റിപ്ലൈ തരാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതിൻ്റെ പേരിലൊന്നും ആരും മടിച്ച് നിൽക്കുകയൊന്നും വേണ്ട. യൂട്യൂബറാണ് അവൻ, എങ്ങനെയാണ് ഇങ്ങനെയാണ് അവൻ റിപ്ലൈ തരില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, എല്ലാവർക്കും റിപ്ലൈ വരും, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് ഈ 100K അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ആൾക്കാർ ഈ 100K അടിച്ചതിൻ്റെ ഒരു കൺഗ്രാചുലേഷൻ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്ത് അയച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം അല്ലേ. നമുക്ക് നോക്കാം. ഹായ് ക്രേസി ഡ്യൂഡ് ബ്രോ, കൺഗ്രാചുലേഷൻസ് ഫോർ 100K സബ്സ്ക്രൈബേഴ്സ്. പൊളിമാൻ പൊളി. അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ. അപ്പോൾ നമ്മുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൾ ദ ബെസ്റ്റ് ബ്രോ. ഗുഡ് മോർണിംഗ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, വെൽക്കം ടു ക്രേസി ഡ്യൂഡ്സ് ചാനൽ. അപ്പോൾ ക്രേസി ഡ്യൂഡ് കൺഗ്രാചുലേഷൻ, 100K ഒക്കെ അടിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കണ കള്ളൻ അടി താമാശകാരൻ. അപ്പോൾ ഓൾദി ബെസ്റ്റ്. നീ അത് 500K ആവട്ടെ 600K ഒക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആശംസിക്കുന്നു. ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നിങ്ങളുടെ വർത്തമാന രീതിയും നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയാണ്. സീരിയസ്ലി ഭയങ്കര ഹമ്പിളായിട്ടുള്ള ഒരുത്തനാണ് ഞാൻ. അങ്ങനെ ഇങ്ങനെ ഒരാളെ ഞാൻ അങ്ങനെ പ്രൈസ് ചെയ്യാത്തതാണ്, പക്ഷെ നിങ്ങൾ സംഭവമാണ്. അപ്പോൾ ഫ്രം മൈ ബോട്ടം ഓഫ് മൈ ഹാർട്ട് ഓൾ ദി ബെസ്റ്റ്. സോ ഹായ് ഗൈസ്, ഞാൻ സോളോ വൈനർ. അപ്പോൾ 100K അടിച്ച ക്രേസി ഡ്യൂഡിന് എൻ്റെ എല്ലാവിധ കൺഗ്രാചുലേഷൻസും. ഇനി 100K ഇന്ന് നേരെ 1 മില്യണിലേക്ക് പോട്ടെ. ഞാനും മച്ചാൻ്റെ 100K ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഇനി എല്ലാവരെയും വറുത്തു പോരാനുള്ള ശക്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ടാറ്റ. ഹായ് നമസ്കാരം, എൻ്റെ പേര് ശരത് പരമേശ്വർ, മൂപ്പൻ സ്ലോക്സ് എന്നാണ്. നമ്മുടെ ചങ്ക് ബടി അമലിന് ക്രേസി ഡ്യൂഡ് എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ 100K സബ്സ്ക്രൈബേഴ്സ്. കാരണം ഒരു യൂട്യൂബറിൻ്റെ ഏറ്റവും സന്തോഷം തരുന്ന നിമിഷമാണ് ആദ്യത്തെ 1000 സബ്സ്ക്രൈബേഴ്സും പിന്നെ ഉള്ള 100K. ആ ഒരു മൈൽ സ്റ്റോൺ താണ്ടുന്ന ഓരോ യൂട്യൂബറിനും അത് എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണെന്നുള്ളത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അമലിൻ്റെ ഒരു ഹാർഡ് എഫേർട്ട്, അതുപോലെ തന്നെ നമ്മളെല്ലാവരും ചിരിപ്പിക്കുന്ന അമൽ, വളരെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ എടുത്ത് റോസ്റ്റൊക്കെ ചെയ്യുന്ന അമൽ. സോ അമലിൻ്റെ ക്രേസി ഡ്യൂഡ് എന്നുള്ള ഈ ചാനലിന് 1000 അല്ല, 10,000 അല്ല, 1,000,000 അല്ല, ഇനി അടുത്ത് 1,000,000 അടിക്കട്ടെ. എല്ലാവിധ ആശംസകളും മൂപ്പൻ സ്ലോക്സിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും. ഞാൻ AKCTA കമൻ്റ് തൊഴിലാളി വിഷ്ണു കണ്ണനാണ്. നമ്മുടെ ക്രേസി ഡ്യൂഡ് മച്ചാൻ 1,00,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന വലിയ കടമ്പ കടന്നിരിക്കുകയാണ്.
AKCTA ഓൾ കേരള കമ്മ്യൂണിറ്റി തൊഴിലാളി അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും മച്ചാന് എല്ലാവിധ ആശംസകളും. ഇനിയും ഒത്തിരി ദൂരം കട്ടയ്ക്ക് മുന്നോട്ട്. ഇപ്പോൾ വീഡിയോ ചെയ്തതെന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. എങ്ങനെ നന്ദി വരണമെന്ന് അറിയത്തില്ല. വീഡിയോ ചെയ്തവർക്ക് മാത്രമല്ല എല്ലാവർക്കും, എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചവർക്കും, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ റിപ്ലൈ തന്നെങ്കിലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചവർക്കും എല്ലാവർക്കും കൺഗ്രാറ്റ്സ് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദി. എങ്ങനെ നന്ദി പറഞ്ഞത് തീരുമെന്ന് അറിയത്തില്ല. നന്ദി പറഞ്ഞു തന്നെ ഈ വീഡിയോ ഫുള്ള് ബോറാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ് എല്ലാവർക്കും നന്ദി. ഇപ്പം അക്ഷയാണെങ്കിലും അദ്വൈതാണെങ്കിലും നമ്മുടെ മൂപ്പനാണെങ്കിലും ആദിത്യനാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും നമുക്ക് കൺഗ്രാജുലേഷൻ ഒക്കെ പറഞ്ഞു, അവരുടെ ഒരു സ്നേഹം നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി 100K ഒരു ചെറിയ Q&A ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സാധനം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് Q&A ഒക്കെ ആണെങ്കിലും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടി അറിയിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ നമുക്കിനി വേറെ ഒരു എന്താ പറയുന്നത് റോസ്റ്റ് വീഡിയോ, റിയാക്ഷൻ വീഡിയോ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.